പൊന്നപ്പാ എങ്ങനെയുണ്ട് സാധനം? എന്തൊരു വലിയ മുട്ടയാണ് നിൻ്റെ കയ്യിലിരിക്കുന്നത്. എന്തൊരു വലിയ മുട്ടയാ. അപ്പോൾ ഈ മുട്ട എന്ന് നമുക്ക് പൊട്ടിക്കാം. ഈ മുട്ട പൊട്ടിച്ചിട്ട് ഈ മുട്ടയ്ക്കകത്ത് എന്താ ഉള്ളതെന്ന് നമുക്ക് നോക്കാം അല്ലേ? ഓക്കെ. അപ്പം നമുക്ക് ഈ മുട്ടയ്ക്ക് എന്താ കാലൊക്കെ ഉണ്ടോ? കൊള്ളാലോ. അപ്പോൾ ലെറ്റ്സ് ഓപ്പൺ ദിസ് മുട്ട. എങ്ങനെയാ തുറക്കുന്നേ? ഓ, ഈ മുട്ടയുടെ വില നമ്മൾ പറയാൻ മറന്നുപോയി. 1500 രൂപയുടെ മുട്ടയാണിത്. 1500 rupees, 15 pounds ആണ് ഈ മുട്ടയുടെ വില. ഓക്കെ. അപ്പം എങ്ങനെയാടാ മുട്ട? മുട്ട മണ്ടയ്ക്ക് കയറിയെന്നാണ് പൊട്ടിക്കുന്നത്. അയ്യോ, അങ്ങനെ മുട്ട നമ്മൾ പൊട്ടിച്ചിരിക്കുകയാണ്. അയ്യോടാ തക്കരെ, നമ്മൾ രണ്ടുപേരുടെയും ഞങ്ങളുടെ രണ്ടുപേരുടെയും ഗസ് തെറ്റായിരുന്നു. അപ്പം ഗോൾഡൻ ആയിരുന്നു. നമ്മൾ ഗസ് ഏതായിരുന്നുള്ളത് ലാസ്റ്റിൽ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് സ്റ്റിക്കേഴ്സ്. എൻ്റെ ഗസ് ഇതായിരുന്നു, പൊന്നാടെ ഗസ് ഇതായിരുന്നു. പക്ഷേ നമുക്ക് കിട്ടിയത് ഇതാണ്. അത് ഞെക്കാൻ പറ്റൂടാ? ബാറ്ററി ഒക്കെ ഇടാൻ തോന്നുന്നു കേട്ടോ. ഓണുണ്ടോ? ആണോ? ഓണാണോ? ഞെക്കൊക്കെ എവിടെയും ബാറ്ററി ഇടണോ? അപ്പം നമുക്ക് ബാറ്ററി ഇട്ടിട്ട് എന്തോ ടെസ്റ്റ് ചെയ്യാം അല്ലേ? അപ്പം മുട്ട വിരിഞ്ഞ് നമുക്ക് കിട്ടിയത് ചീപ്പ്. ഇതിൻ്റെ മുടി ചെയ്യാനുള്ള ചീപ്പാണ് കേട്ടോ. മണ്ടക്കത്തെ ചെയ്യാനുള്ളതാണ് കേട്ടോ. എന്തെല്ലാം പരിപാടികളാണ്. അപ്പം നമുക്ക് മുട്ട വിരിഞ്ഞിട്ടുള്ള കോഴിക്കുഞ്ഞാണ് കേട്ടോ ഇത്. ഫ്ലെമിംഗോകളിൽ എന്ത് ഗോയാണെങ്കിലും മുട്ട വിരിഞ്ഞിട്ടുള്ള സാധനം ഇത് കേട്ടോ. അതെന്താ ചക്കരെ? പതുക്കെ. അയ്യോ, എന്താ അത്? സ്ക്വിഷ്. അയ്യേ, അതെന്താന്ന് മനസ്സിലായോ? ഓക്കെ. ഇൻക്ലൂഡിങ് ബേർഡ് പൂപ്പ് എന്ന് എഴുതിയിരുന്നത്. അപ്പോൾ അതാണ് പൊന്നയുടെ കയ്യിലിരിക്കുന്നത് ഇപ്പം. അപ്പം നമുക്ക് ഇവനൊരു ബാറ്ററി സംഘടിപ്പിക്കണം, ബാറ്ററി ഇടണം. ബാറ്ററി ഇട്ടിട്ട് നമുക്ക് ബാക്കി കാണിക്കാം അല്ലേ? എന്തോ ഇതിൻ്റെ പരിപാടി കാണിക്കാം. അങ്ങനെ നമ്മുടെ ഫ്ലെമിംഗോയൊക്കെ അഴിച്ച് പണിത് ഞാൻ ബാറ്ററിയൊക്കെ ഇട്ട് നമ്മുടെ ടൂൾസിറ്റൊക്കെ എടുത്തിട്ട് വന്ന്. അപ്പോൾ മൊമെന്റ് ഓഫ് ദി ട്രൂത്ത് നമുക്ക് നോക്കാം. ഹലോ, കേക്കട്ടെ. പാടുന്നുണ്ട്, വിസിലൊക്കെ അടിക്കുന്നുണ്ട്. എന്താ ഇത്? എത്ര കേട്ടു ഞങ്ങൾക്ക് അറിയത്തില്ല. എംബ്രോയിഡർഡ് ഐക്കൺ ഉണ്ട്. നമ്മൾ ഞെക്കുന്നത് അതായത് എംബ്രോയിഡർഡ് ഐക്കൺ. ഇപ്പോൾ പാട്ടേ ഉള്ളൂ കേട്ടോ, പാട്ടേ ഉള്ളൂ. തിരിച്ചൊന്നും പറയത്തില്ലയോ? തിരിച്ച് പറയുമോ? Press the embroidered icon twice. മാർക്ക്. Hello. ഫ്ലെമിംഗോ കുട്ടാ. നമുക്കിപ്പോൾ ഞാൻ ഫ്ലെമിംഗോ കുട്ടൻ്റെ പേരിടട്ടെ. ആ പിങ്കി മുത്തുമണി ഇടയ്ക്ക് വന്നേ. മുത്തു ഇങ്ങോട്ട് വന്നേ മുത്തുമണി. നമ്മുടെ ഫ്ലെമിംഗോ കൂട്ടം വിളിക്കുന്ന കണ്ടോ നിന്നെ? പിങ്കിക്കുട്ടി വിളിക്കുന്ന കണ്ടോ? എടി, എല്ലാത്തിനും മറുപടി പറഞ്ഞ അങ്ങനെ തർക്കുത്തരം പറയല്ലേ. നമുക്ക് മറ്റേത് പരീക്ഷിച്ച് നോക്കിയാലോ? ധൃതരാഷ്ട്രർ. പറഞ്ഞടാ. വാഴപ്പഴം. ചറപറ മഴ പെയ്തു. സൈക്കിൾ റാലി പോലൊരു ലോറി റാലി. എനിക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ പറയിപ്പിക്കാൻ?
കളകള മുഴുകുമ്പോഴകം. ഓ പെർഫെക്റ്റ്. ഞാൻ പറയട്ടെ. ആ സാലി ആദ്യം അവളെ ധരിച്ച്. Sally shells seashells by the seashore. അത് വാളിപ്പോയി കേട്ടോ. Sally shells seashells by the seashore. ഓ സക്സസ് സക്സസ് സക്സസ്. അങ്ങനെ നമ്മൾ ഇത് അപ്രൂവ് ചെയ്തിരിക്കുകയാണ്. കൊള്ളാം കേട്ടോ. ഇതിന് പേരുണ്ട്. സ്കാംബി എന്നാണ് ഇതിൻ്റെ പേര്. ഓ മിണ്ടായിരിക്കണം, സ്വിച്ച് ഓഫ് ചെയ്യട്ടെ. ആക്ച്വലി ഇത് വീഡിയോയുടെ അവസാനം ഞങ്ങൾ കാണിക്കുള്ളൂ. കാരണം ഇതെന്താണെന്നെങ്കിൽ മുട്ട എന്താണെന്നും അറിയാൻ വേണ്ടിയിട്ടല്ല പൊന്നാ. ഓക്കെ, അപ്പം നമുക്ക് അതിൻ്റെ തൊലി പൊളിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തംബ്നെയിൽ ഫോട്ടോ എടുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വീഡിയോ എടുക്കാം അല്ലേ. അപ്പം ശരിക്കും പറയാം ഇതെന്താണ് എവിടെ നിന്നാണെന്ന് പറയാം. ഇത് ഞങ്ങൾ ടെസ്കോയിൽ പോയപ്പം പൊന്ന വാങ്ങിച്ചത്. ഇതിനകത്ത് അതെനിക്കറിയാൻ പാടില്ല. ടെസ്കോയിൽ ഞങ്ങൾ വാങ്ങിച്ചത് ഇത് പെറ്റ്സ് അലൈവ് എന്ന് പറഞ്ഞ സാധനമാണ്. ഇതിനകത്ത് ബേർഡ്സ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ സംസാരിക്കുമ്പം തിരിച്ച് സംസാരിക്കുന്ന ബേർഡ്സ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം നമുക്കത് എന്തായാലും അൺബോക്സ് ചെയ്ത് നോക്കാം. പൊന്ന, ആർ യു എക്സൈറ്റഡ്? വാട്ട് ഡു യു തിങ്ക് വുഡ് ബി ഇൻസൈഡ്? മലയാളത്തിൽ പറഞ്ഞാൽ മതി ചക്കരെ. സോറി, ഐ എം സോറി, ഇംഗ്ലീഷ് ചോദിച്ചോണ്ട്. ഓക്കെ, ഇപ്പൊ ഇതിനകത്ത് മൊത്തം കളക്ഷൻ ഉണ്ട്. 4 എണ്ണം ഉണ്ട്. അതിലേതായിരിക്കും എന്നാ പൊന്ന പറയുന്നത്? ഇതാണ് പൊന്ന ഗസ് ചെയ്യുന്നത്. ഓക്കെ, എൻ്റെ ഗസ് ഇതാണ്. എന്താണെന്ന് എനിക്കറിയാം. എൻ്റെ ഗസ് ഇതാണ് പൊന്നയുടെ ഗസ് അല്ലേ. അപ്പോൾ നമുക്ക് അതിൻ്റെ തൊലി പൊളിച്ച് കളഞ്ഞാലോ? അങ്ങനെ നമ്മൾ അതിൻ്റെ തൊലി പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ മറ്റേ വീഡിയോയുടെ ലാസ്റ്റിലേ വരുള്ളൂ അല്ലേ. അപ്പോൾ നമുക്ക് ആദ്യം ഇടാനുള്ള വീഡിയോ എടുക്കാൻ. സ്കാംബി എന്നാ, പക്ഷെ നമ്മൾ പിങ്കിനെ വിളിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിപ്പിച്ചാലോ? ഓക്കെ, അപ്പോൾ 2 പേരുണ്ട്. മുത്തുമണിയുണ്ട്, പൊന്നാപ്പിയുണ്ട്, ഞാൻ ഉണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ ബൈ. ബെല്ലടിക്കാൻ മറക്കല്ലേ. ബൈ ബൈ. ലവ് യു ഓൾ.